ഹായ്, നമസ്കാരം. ഓണം വന്നിരിക്കുന്നു. നമ്മളെല്ലാം ഓണാഘോഷത്തിൻ്റെ തിമിർപ്പ് ആഘോഷിക്കാനുള്ള ഒരു പുറപ്പാടിലാണ്. കാരണം 2 വർഷമായിട്ട് നമുക്ക് ഓണം ആഘോഷിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആ 2 വർഷത്തെ ഗ്യാപ്പിന് ശേഷം ഒരു ഓണാഘോഷം നടത്താൻ ഒരു അവസരം കിട്ടിയപ്പോൾ നമ്മളത് വളരെ ആവേശത്തിൽ അർമാദിക്കാൻ തന്നെയാണ് കേരളത്തിലെ ജനങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത് തോന്നുന്നു. അത്തരത്തിലുള്ള ആഘോഷമാണ് അത്തം തുടങ്ങിയത് മുതൽ നാട്ടിൻ്റെ പല ഭാഗത്തും കാണുന്നത്. തിരക്കോട് തിരക്കാണ് നമ്മുടെ റോഡുകളിൽ. വാഹനങ്ങൾ നേരെ ഓടിക്കാൻ കഴിയുന്നില്ല. ട്രാഫിക് ജാമിൻ്റെ പൂരമാണ് നടക്കുന്നത് നമ്മുടെ റോഡുകളിൽ. അത്രയ്ക്ക് ഓണം അങ്ങ് കേരളത്തിൻ്റെ ഒരു ഉത്സവമായിട്ട് ഇങ്ങ് കയറി കഴിഞ്ഞു എന്ന് തോന്നുന്നു. പക്ഷേ ഇവിടെ എനിക്ക് ചൂണ്ടിക്കാട്ടാനുള്ളത് നമ്മുടെ ഓണം കാലഘട്ടത്തിൽ ഏറ്റവും അധികം സന്തോഷിക്കുന്ന നമ്മുടെ ചെറുകിട പിന്നെ ഇടത്തരം പിന്നെ കച്ചവടക്കാരായിരുന്നു. ചെറുകിട ഇടത്തരം കച്ചവടക്കാർ അവരുടെ ഒരു വർഷത്തെ നല്ല കച്ചവടം നടക്കുന്നത് ഈ ഓണക്കാലത്തും അതുപോലെ മറ്റ് ഉത്സവകാലങ്ങളിലുമാണ്. പിന്നെ ബക്രീദ് കാലം അങ്ങനെയുള്ള ചില കാലങ്ങൾ. പക്ഷേ ഏറ്റവും അധികം നല്ല പിന്നെ കച്ചവടങ്ങൾ നടക്കുന്നത് ഈ ഓണക്കാലത്താണ്. ഇടത്തരം ചെറുകിട പിന്നെ കച്ചവടക്കാരുടെ ഏറ്റവും വലിയൊരു പിന്നെ പ്രതീക്ഷയാണ് ഓണം കാലം എന്ന് പറയുന്നത്. അത് ഉത്സവകാലം ആയതുകൊണ്ട് തന്നെ. പക്ഷേ നമ്മൾ ആലോചിക്കുക, ഇപ്പോൾ ഈ ചെറുകിട കച്ചവടക്കാർ ഇടത്തരം കച്ചവടക്കാരെല്ലാം പിന്നെ വളരെ ദുരിതത്തിലാണ്. അവരുടെ കച്ചവടം നമ്മൾ പറയുന്നത് പോലെ അല്ലെങ്കിൽ പ്രതീക്ഷിച്ചതുപോലെ നടക്കുന്നില്ല എന്നതാണ് സത്യം. ആര് കാണുന്നുണ്ട് ഈ വിഷയം? ആര് കാണുന്നുണ്ട് ഈ പ്രശ്നം? ഈ പാവപ്പെട്ട ഇടത്തരം ചെറുകിട കച്ചവടക്കാർ വാടകയും കൊടുത്ത് കറണ്ടിന് ചാർജും കൊടുത്ത് വരുന്നവർക്കെല്ലാം പിരിവും കൊടുത്ത് രാഷ്ട്രീയക്കാർ ചോദിക്കുന്നിടത്തെല്ലാം പിരിവ് കൊടുത്ത് ഇങ്ങനെ ഇരിക്കുന്ന ഈ പാവം കച്ചവടക്കാരുടെ സ്ഥിതി എന്ത് കഷ്ടമാണെന്നറിയാമോ? നമ്മൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അത്രയ്ക്ക് ബുദ്ധിമുട്ടിലാണ് അവർ. ഒന്ന്, ഏറ്റവും പ്രധാനം, കോവിഡ് കഴിഞ്ഞിട്ട് 2 വർഷം ഇവർ കോവിഡ് കാലത്തായിരുന്നു. ഈ കോവിഡ് കാലത്ത് മുഴുവൻ കടകൾ അടച്ചിട്ടിരിക്കുകയായിരുന്നു. ഈ കോവിഡ് കാലത്ത് അവർക്ക് കടകൾക്ക് വാടക കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്, കറണ്ടിന് പൈസ അടയ്ക്കേണ്ടി വന്നിട്ടുണ്ട്, ടാക്സ് കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. അതിലൊന്നും ഒരിളവും വന്നിട്ടില്ല. അപ്പോൾ ഈ 2 വർഷം അവർ ഇതെല്ലാം ാണ് ഇപ്പോൾ വീണ്ടും വന്ന് കടകളൊക്കെ തുറന്നത്. പക്ഷേ ഇപ്പോൾ ഓൺലൈൻ സംവിധാനം വന്നു. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഓൺലൈനിൽ കിട്ടും. ആൾക്കാർ മൊബൈൽ എടുത്ത് വയ്ക്കുക, രണ്ട് തേപ്പ് തയ്ക്കുക, സാധനങ്ങൾ ഓർഡർ ചെയ്യുക, വീട്ടിൽ കൊണ്ടുവന്ന് നമ്മുടെ മുന്നിൽ കൊണ്ടുവന്ന് തരിക. അത് വളരെ എളുപ്പമായി. അപ്പോൾ ഓൺലൈൻ സംവിധാനം വന്നതോടുകൂടി ഈ കച്ചവടക്കാരുടെ പിന്നെ കഞ്ഞുകുടി മുട്ടുന്ന അവസ്ഥയിലേക്ക് പോയിരിക്കുന്നു. കടകളിലെല്ലാം സാധനം അങ്ങനെ തന്നെ ഇരിക്കുന്നതാണ് കാണുന്നത്. അതൊന്ന്. 2 എന്ന് പറയുന്നത് ഈ ഓൺലൈൻ പിന്നെ പോലെ തന്നെ നമ്മുടെ ഈ സൂപ്പർ മാർക്കറ്റുകൾ, അതായത് മാളുകൾ ഇപ്പോൾ വലിയൊരു ഫാഷനായിട്ട് മാറിയിരിക്കുകയാണ്. നമുക്ക് ഈ മാളുകളിൽ പോവുക, മാളുകളിൽ പോയിട്ട് സാധനങ്ങൾ വാങ്ങുക എന്ന് പറയുന്നത് ഒരു അഭിമാനമായിട്ടാണ് ഇപ്പോൾ കേരളത്തിലെ ജനങ്ങൾ കാണുന്നത്. ഞാൻ അവിടെ പോയിടേ കണ്ടിട്ടുണ്ടോ, നീ മാളിൽ പോയോ കണ്ടോ എന്നാണ് ചോദിച്ചത്. ഒരു വലിയ മാള് തിരുവനന്തപുരം തുറന്ന പോലെ എന്നോട് പലരും ചോദിച്ചു, ആ എൻ്റെ മാളിൽ പോയോ? ഞാൻ പറഞ്ഞു, ഞാൻ പോയിട്ടില്ല, ഞാൻ ഇതുവരെ കാണാനും പോയില്ല. എനിക്ക് റോഡിൽ പോകുമ്പോൾ ഞാൻ കണ്ടു, അതിലേ പോകുമ്പോഴും വാഹനത്തിൽ പോകുമ്പോഴും ബൈക്ക് ഓടിച്ചു പോകുമ്പോഴും കണ്ടു, അത്രേ ഉള്ളൂ. അല്ലാതെ ഞാൻ അവിടെ പോയിട്ടൊന്നുമില്ല എന്ന് തോന്നുന്നു. അപ്പം നീ വെറും മോശം, ഈ സമൂഹത്തിൽ ജീവിക്കാനുള്ളവല്ല, നീ വെറും ഈ സമൂഹത്തിൽ പിന്നെ വെറും പഴഞ്ചനാണ് എന്ന തരത്തിലാണ് അവർ നമ്മോട് പെരുമാറിയത്. പക്ഷേ എനിക്കപ്പോഴും ഈ പാവം ഈ ചെറുകിട കർഷകർക്കാരുടെ വിഷമമാണ് മനസ്സിൽ കാണുന്നത്. ഈ വലിയ ആഘോഷങ്ങൾ അവിടെ അവർ വൻ പരസ്യങ്ങൾ നൽകുകയാണ്. പിന്നെ ഈ സോഷ്യൽ മീഡിയ വഴിയും പത്രങ്ങൾ വഴിയും ചാനലുകൾ വഴിയും ഒക്കെ വൻ പരസ്യം നൽകിയാണ് മാളുകൾ. അവിടെ ഒന്നെടുത്താൽ 3 കിട്ടും എന്ന തരത്തിലുള്ള പരസ്യങ്ങൾ, പിന്നെ നറുക്കെടുപ്പുകൾ, സമ്മാനങ്ങൾ, ഇങ്ങനെ മാളുകൾ ആഘോഷിക്കുകയാണ് ഓണം. ആൾക്കാർ അങ്ങോട്ട് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ പറയുന്ന മാളിനടുത്തോട്ടൊന്നും പോകാൻ കഴിയുന്നില്ല, അത്രയ്ക്ക് തിരക്കാണെന്നാണ് പറയുന്നത്. അത്രയ്ക്ക് ഇപ്പോൾ ആ സമയത്ത് നമ്മുടെ ചെറുകിട കർഷകർ കാത്തിരിക്കുക, വെറുതെ നോക്കിയിരിക്കുകയാണ്. ഓണക്കാലത്ത് എന്തെങ്കിലും കിട്ടുമെന്ന് പ്രതീക്ഷിച്ചാൽ കിട്ടുന്നില്ല എന്നുള്ളതാണ്. പിന്നെ ഉള്ളത് ഈ പിന്നെ വ്യാജ സാധനങ്ങളുടെ വിൽപ്പന വരുന്നുണ്ട്. വ്യാജ സാധനങ്ങൾ ഒരുപാട് നാട്ടിൽ, വെളിച്ചെണ്ണ ഉൾപ്പെടെ, തുവരപ്പരിപ്പ് ഉൾപ്പെടെ, ഉഴുന്ന് പരിപ്പ് എല്ലാം വ്യാജം വരുന്നുണ്ട്. ഈ വ്യാജൻ കൊണ്ടുവന്ന് വയ്ക്കുമ്പോൾ ഇവരിത് വച്ചിരിക്കും. ഈ നമ്മുടെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർ വന്ന് പരിശോധിക്കും. പരിശോധിക്കുമ്പോൾ വ്യാജമാണെന്ന് കാണുന്നു. പിടിവിടുന്നത് ഈ പാവം ഇടത്തരം കർഷകരെയാണ്. ഇത് ഉൽപ്പന്നം നടത്തുന്ന സ്ഥലങ്ങളിൽ പിടിക്കുന്നില്ല. ഇത് കൊണ്ടുവരുന്ന സ്ഥലങ്ങളിൽ പരിശോധന നേരെ ചൊവ്വേ നടക്കുന്നില്ല. പാവം ഇവരവിടെ കൊണ്ടുവച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവരുടെ എല്ലാം ഉണ്ടാക്കുന്നത് ഇവർക്ക് അവിടെ കിട്ടിയതാണ്. അതിൽ കിട്ടുമ്പോൾ ഒരു കവർ വയ്ക്കുമ്പോൾ ചിലപ്പോൾ 5 രൂപ ലാഭം കിട്ടുമായിരിക്കും, അല്ലെങ്കിൽ 3 രൂപ ലാഭം കിട്ടുമായിരിക്കും. അതിനുവേണ്ടി കൊണ്ടു വച്ചിരിക്കുന്നു, ഉടനെ പിടിക്കുന്നു. അവരെ പേരിൽ കേസെടുക്കുന്നു. അവർ ലക്ഷങ്ങൾ, 1000-ഉം 10000-ഉം ലക്ഷങ്ങളും പിഴ ഓടിക്കേണ്ടി വരുന്നു. അങ്ങനെ ചെറുകിട കർഷകരുടെ കാര്യം വളരെ ദുരിതത്തിലാണ്. ഇത് കാണാൻ ഇവിടെ ഗവൺമെൻറ്റുമില്ല, പിന്നെ ഒന്നുമില്ല. സംഘടനകൾ, പാർട്ടിയുടെ പേരിലും സംഘടനയുണ്ട്. വ്യാപാരി വ്യവസായി സമിതി എന്ന പേരിലൊരു സംഘടനയുണ്ട്. എനിക്കറിയാം, അവരൊക്കെ ഇപ്പം വെറും നിർജ്ജീവ
സജീവമാണ്. ഈ പാർട്ടി മന്ത്രിമാരുടെ പിന്നാലെ നടക്കുന്നു എന്നല്ലാതെ ഇവർക്കൊന്നും അവരുടെ കച്ചവടക്കാർക്ക് വേണ്ടി സംസാരിക്കാനോ പ്രവർത്തിക്കാനോ കഴിയുന്നില്ല. പിന്നെ വ്യാപാര വ്യവസായ ഏകോപന സമിതിയുണ്ട്, അവർ പിന്നെ ഇപ്പം അങ്ങനെ ഒരു സംഘടന ഉണ്ടോയെന്ന് കേൾക്കുന്നില്ല. അവർ പല ഗ്രൂപ്പുകളായിട്ട് മാറിയിരിക്കുന്നു. ഇതാണ് നമ്മൾ കാണുന്ന കഷ്ടം, ഇവിടെ അനുഭവിക്കുന്നത് പാവം ഇടത്തരം കച്ചവടക്കാരും ചെറുകിട കച്ചവടക്കാരുമാണ്.